അപ്പോൾ ഈ ചിക്കനൊക്കെ കിടന്ന് തിളയ്ക്കുന്ന കണ്ടപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു വെട്ടിക്കെട്ട് ഐറ്റമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും കടൽ കടന്ന് മിഡിൽ ഈസ്റ്റ് വഴി അങ്ങ് യൂറോപ്പ് വരെ എത്തിയ നമ്മുടെ സ്വന്തം ചിക്കൻ നിർവാണ. ചിക്കൻ നിർവാണ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരാളുണ്ട്. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഷെഫ് സുരേഷ് പിള്ള, നമ്മുടെ സ്വന്തം കൊല്ലംകാരൻ. അദ്ദേഹം കഴിഞ്ഞ ലോക്ക്ഡൌൺ ടൈമിൽ നമ്മൾ മലയാളികൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വെട്ടിക്കെട്ട് ഐറ്റമായിരുന്നു ഈ ചിക്കൻ നിർവാണ. അപ്പോൾ താങ്ക് യു സോ മച്ച് ഷെഫ്. അപ്പോൾ നമുക്ക് നേരെ ഇനി പ്രിപ്പറേഷനിലോട്ട് പോവാം. ഞാൻ ഇവിടുത്തെ ചിക്കൻ്റെ പീസൊക്കെ ഒരു മീഡിയം സൈസിലെടുത്ത് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അരച്ച പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനിയും ഇതിനകത്ത് മസാല പൊടികളും ഒക്കെ ചേർത്ത് കുറേ നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് സെറ്റായിട്ടാണ് നമ്മൾ ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തന്നെ നമ്മുടെ മസാല പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല, മുളക് പൊടി ആവശ്യത്തിന് ഇതൊക്കെ ചേർത്തിട്ട്